നമ്മൾ ട്രിപ്പ് പോയ സമയത്ത് ട്രെയിനിൽ നിന്ന് എന്തൊക്കെയാ കഴിച്ചതെന്ന് നോക്കിയാലോ. രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രെഡ് ഓംലെറ്റ് ആയിരുന്നു. പിറ്റേ ദിവസം രാവിലെ സെയിം തന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ബ്രേക്ക്ഫാസ്റ്റിന് കോൺഫ്ലേക്സ്, കേട്, കട്ട്ലറ്റ്, ബ്രെഡ് ഓംലെറ്റ്, ജ്യൂസ്, കേക്ക്, അങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇതാ ഉച്ചക്ക് ഒരു സൂപ്പ് വന്നു. സൂപ്പിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ലഞ്ച് വന്നു. ലഞ്ചിന് ചപ്പാത്തി, റൈസ്, ദാല്, ചിക്കൻ കറി, കേട്, അച്ചാറ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തെ ചായ അവർ തന്നില്ല. അവർ നമ്മളെ